നമസ്തേ. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ് കാണാനിടയായി. അബ്ദുൽ ഖാദർ പുതിയങ്ങാടി എന്ന പേരിലാണ് ആ പോസ്റ്റ് കാണുന്നത്. ആരാണത് ഇട്ടതെന്ന് അറിയില്ല. അബ്ദുൽ ഖാദർ പുതിയങ്ങാടി എന്ന പേര് സത്യസന്ധമാണോ അതല്ല മറ്റാരോ ആ പേരിൽ ചെയ്തതാണോ എന്നറിയില്ല. പക്ഷേ ആ പോസ്റ്റ് അതിമാരകമാണ്. ഒരു തരത്തിലും അത്തരം പോസ്റ്റുകൾ നമുക്ക് അനുവദിക്കരുതാത്തതാണ്. അയ്യപ്പസ്വാമിയുടെ ദിവ്യ വിഗ്രഹം അവിടുത്തെ ശിരസ് മറച്ചുകൊണ്ട് ഒരു പട്ടിയുടെ തലയാണ് വെച്ചിട്ടുള്ളത്. കഴുത്തിന് താഴോട്ട് സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമാണ്, ശബരിമല അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം. കഴുത്തിന് മുകളിലാണ് തല, പൂർണ്ണമായിട്ട് പട്ടിയുടെ തലയാണ്. അത് കാണുന്ന സമയത്ത് ഒരു സാമാന്യ വിശ്വാസിയായിരിക്കുന്ന വ്യക്തി അത് വല്ലാതെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതിനടിയിൽ കുറിപ്പുകളുണ്ട്. ഏറെക്കുറെ ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഒരു സംസ്ഥാനത്ത് മാത്രമുള്ള പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുകയാണ് പാർട്ടി. അതുകൊണ്ട് ഇനി അയ്യപ്പന് വലിയൊരു പ്രസക്തിയൊന്നുമില്ല. ഇന്ത്യയിൽ മുഴുവൻ ഏതൊരു രാഷ്ട്രീയത്തിൻ്റെ പ്രസരണമുണ്ടോ അതിന് കാരണക്കാരനായ, അല്ലെങ്കിൽ ആ ഒരു ഭാവമുള്ള രാമനെയാണ് നമുക്കിനി വേണ്ടത്, അയ്യപ്പസ്വാമിയെ നമുക്ക് വേണ്ട എന്നുള്ള അർത്ഥം വരുന്ന ചില വാക്യങ്ങളാണ് അടിയിലുള്ളത്. ആര് തന്നെയാണ് ഈ പോസ്റ്റിംഗ് ഇട്ടതെങ്കിലും ഒരു തരത്തിലും നമുക്കത് അംഗീകരിക്കാനോ അനുവദിക്കാനോ കഴിയുന്നതല്ല. ഹൈന്ദവ ദേവതാ സങ്കല്പങ്ങളെ, നമ്മുടെ പൂജ്യങ്ങളായ ബിംബങ്ങളെ അനാദരിക്കുക, അപമാനിക്കുക, തീർത്തും ദുഷ്ടമായ രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളത് കുറച്ച് കാലമായി പല കോണുകളിൽ നിന്ന് പലരും ചെയ്യുകയും പലരും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും വിശ്വാസികളെന്ന് പറയുന്നവർ അതിന് മൗനാനുവാദം നൽകുകയും ഒരുപക്ഷെ തങ്ങളുടെ തമോ ഗുണത്തെ ക്ഷമയായി തെറ്റിദ്ധരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആഭാസകരമായ സാമൂഹിക അന്തരീക്ഷത്തിൻ്റെ പരിണാമമാണ് വീണ്ടും വീണ്ടും ഇത്തരം പോസ്റ്റുകൾ വരുന്നത്. ഇത് മറ്റേതെങ്കിലും ഒരു മത സങ്കല്പത്തെക്കുറിച്ചായിരുന്നെങ്കിൽ സങ്കല്പിക്കുക, എന്താകുമായിരുന്നു നമ്മുടെ സ്ഥിതി? ഇതിനു മുമ്പ് അബ്ദുൽ ഖാദർ പുതിയങ്ങാടി എന്നുള്ള പേരുള്ള വ്യക്തി അയ്യപ്പനെ സംബന്ധിച്ച് വളരെ അശ്ലീലകരമായ ചില പോസ്റ്റുകൾ ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കേസുകൾ മുന്നോട്ട് പൊന്തിങ്ങി വരികയും അതിനെ സംബന്ധിച്ച് സൈബർ സെല്ലും മറ്റും അന്വേഷണം നടത്തുകയും ഈ കക്ഷി ഭാരതത്തിലല്ല, ഭാരതത്തിന് പുറത്ത് ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയാണ് താമസിക്കുന്നതെന്നും മറ്റും ചില വാർത്തകളൊക്കെ മുൻപ് വന്നിരുന്നു. ആ വ്യക്തി തന്നെയാണോ ഈ വ്യക്തി, അല്ല അങ്ങനെയൊരു കേസ് ഉള്ള പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ തെറ്റായ പേരുപയോഗിച്ച് മറ്റാരോ കപടമായി ചെയ്തതാണോ, ഒന്നും നമുക്കറിയില്ല. പക്ഷെ ആര് തന്നെയാണിത് ചെയ്തതെങ്കിലും ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഒരു തരത്തിലും ഇത്തരം നീക്കങ്ങൾ ഹൈന്ദവ സമാജം വെച്ച് പൊറുപ്പിക്കരുതാത്തതാണ്. ഇത് വിവരക്കേടല്ലേ, ഇത് ഭ്രാന്തല്ലേ എന്നൊക്കെ പറഞ്ഞ് അവഗണിക്കാൻ നിന്നാൽ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതലായി നമ്മുടെ ബിംബങ്ങൾ അവഹേളിക്കപ്പെടും. ഇതിനെ മൗനമായി നോക്കി നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ നിയമപരമായി ഇതിനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം. എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഇതിനെതിരെ നിയമ നടപടികൾക്ക് നമുക്ക് മുന്നോട്ട് പോകാം, ആ രീതിയിൽ പ്രവർത്തിക്കണം ഹിന്ദു സമാജം ഉണർന്നിട്ട്. ഏതായാലും ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇനിയൊരാളും ഇപ്രകാരം നമ്മുടെ ദേവതാ സങ്കല്പങ്ങളെ നിന്ദിക്കാൻ, അവഹേളിക്കാൻ,
മുന്നോട്ട് വരരുത്, അതിനുള്ള ധൈര്യം, അതിനുള്ള ഏകത, അതിനുള്ള ശാക്തീകരണം ഹൈന്ദവ സമാജത്തിൽ സംഭവിക്കണം. അതുപോലെ തന്നെ ഈശ്വരവിശ്വാസികളായ ഇതര മതസ്ഥരും ഒരു ദേവതാ സങ്കല്പത്തെയും ഇപ്രകാരം നിന്ദിച്ചുകൂടാ എന്നുള്ള ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഹീനമായ അകൃത്യത്തിനെതിരെ പ്രതികരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം വിശ്വാസികളായ സമൂഹത്തിലെ അംഗങ്ങൾക്ക് ആരാധനാനിഷ്ഠർക്ക് അപമാനങ്ങളാണ് ഏറെ ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. നമസ്തേ.